എല്ലാവർക്കും മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിലെ നെയിം ഒന്ന് മാറ്റിയിട്ടുണ്ട്, ഡേ ഡ്രൈവ് വിത്ത് അഞ്ജൂസ് എന്നാക്കി. കുറച്ച് സെർച്ചിങ് ഇഷ്യൂസ് ഒക്കെ വന്നു, അതാണ് നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റാനായിട്ടുള്ള കാരണം. ഓക്കെ, അത് ഫസ്റ്റ് അതാണ്. ഇപ്പം നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോലക്കടുത്ത് ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലാണ്. അപ്പോൾ ഇത് ശരിക്കും കേരള തമിഴ്നാട് ബോർഡറാണ്. ബോർഡറാണെങ്കിലും ഈ ചതുരംഗപ്പാറ വ്യൂ പോയിന്റ് വരുന്നത് തമിഴ്നാട് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തമിഴ്നാടിൻ്റെ കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ വളരെ അടുത്ത് തന്നെ കുറച്ച് കാറ്റാടികളൊക്കെ നിൽപ്പുണ്ട്. അത് തമിഴ്നാട്ടിലെ കാറ്റാടിപ്പാടത്തിൻ്റെ ആ ഒരു കണ്ടിന്യൂഷനായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നതാണെന്ന് തോന്നുന്നു. നമ്മൾ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഉള്ളിടത്ത് നിന്ന് കുറച്ചുകൂടി മുകളിലേക്ക് കയറി പോകണം കറക്റ്റ് ആ വ്യൂ പോയിന്റിലെത്താനായിട്ട്. അപ്പം പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് നോക്കുന്ന ആ സെയിം വ്യൂ തന്നെ നമുക്ക് മുകളിൽ വരുമ്പോഴും കിട്ടുന്നുണ്ട്. താഴെ വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ മഞ്ഞൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും നല്ല ഒരു വ്യൂ കിട്ടാനായിട്ട് കിട്ടത്തില്ല. കാരണം അത്രയും നല്ല ക്ലിയർ ആയിട്ട് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇത് ഭയങ്കര ടോപ്പായിട്ടുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തമിഴ്നാട്ടിലെ കൃഷി സ്ഥലങ്ങളൊക്കെ നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങ് ദൂരെ തീ കത്തുന്നതും അതിൻ്റെ പുകയൊക്കെ നമുക്ക് നല്ല വ്യക്തമായിട്ട് വീഡിയോയിൽ എത്ര കണ്ട് വ്യക്തമാകുന്നുണ്ടെന്ന് അറിയത്തില്ല, എങ്കിലും നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു മൈൻഡ് തന്നെ നമുക്ക് കിട്ടും. നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അങ്ങ് ദൂരെ കാറ്റാടിപ്പാടങ്ങളൊക്കെ കാണാം. അത്രയും നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. പിന്നെ നമ്മൾ കുമളിയിൽ നിന്ന് വരുമ്പോഴും മൂന്നാറിൽ നിന്ന് വരുമ്പോഴും ഏകദേശം മിഡിലായിട്ട് വരും. അതായത് കുമളിയിൽ നിന്ന് വരുമ്പോൾ 53 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്, മൂന്നാറിൽ നിന്ന് വരുമ്പോൾ 52 കിലോമീറ്റർ. അപ്പം രണ്ട് സൈഡിൽ നിന്ന് വരുമ്പോൾ കറക്റ്റ് സെൻട്രലായിട്ട് വരും ഈ ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പം നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്നത് തമിഴ്നാടിൻ്റെ തേനി, തേവാരം, ബോഡിമട്ടം എന്നൊക്കെ ഉള്ള സ്ഥലങ്ങളാണെന്നാണ് പറഞ്ഞത്, അച്ചച്ചൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇവിടെ നല്ല കാറ്റുള്ള സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ എന്താണെങ്കിലും ഭയങ്കര പ്ലസൻ്റ് ആയിട്ടാണ്, ഒട്ടും തന്നെ കാറ്റൊന്നുമില്ല. അപ്പോൾ നേരത്തെ അച്ചാച്ചൻ പറഞ്ഞപ്പോൾ ഭയങ്കര ശക്തമായിട്ടുള്ള കാറ്റായിരുന്നു, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അത്രയും നല്ല കാറ്റുള്ള സ്ഥലമാണെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പം കാറ്റൊന്നും ഇല്ല. എന്താണെങ്കിലും വളരെ മനോഹരമായിട്ട് നമുക്ക് നല്ല വ്യൂസ് അവിടെ കിട്ടുന്നത്. ഉടുമ്പൻചോലയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററോളമാണ് ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങ് ദൂരെ കുരിശു പോലെ നമുക്ക് കാണാൻ പറ്റുന്നത് കാറ്റാടികളാണ്, നിറച്ചും കാറ്റാടികളാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു കാറ്റാടിയൊക്കെ കറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ചാച്ചൻ ഇവിടെ നിന്നോട് പറയുക, അഞ്ജുവിൻ്റെ തള്ള് കെട്ടിയിട്ടാണ് കാറ്റാടിയൊക്കെ കറങ്ങി തുടങ്ങിയത്. എന്താണേലും നമുക്ക് ആ അത്രയും അടുത്ത് നേരത്തെയൊക്കെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ദൂരെ കാറ്റാടികൾ നിൽക്കുന്നത് കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത്രയും അടുത്ത് ഒരു കാറ്റാടി കാണുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ്. എന്താണേലും നമ്മൾ തൊട്ടടുത്ത് കാണുമ്പോൾ ഒരു ഭീകരമായ അന്തരീക്ഷം തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ടും തൊട്ടടുത്ത് അത്രയും വലിയ ഇതായിട്ട് നിൽക്കുമ്പോഴത്തേനും നമുക്ക് കുറച്ചൊരു ടെൻഷൻ തോന്നുന്ന ഒരു ഫീലിംഗ് ഇവിടെ ഈ ഇത് കറങ്ങുമ്പോൾ കേട്ടോ. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള കാറ്റാടിയൊക്കെ കറങ്ങുന്നുണ്ട് നന്നായിട്ട് തന്നെ. പക്ഷെ ഇടയ്ക്കൊന്നും കറങ്ങുന്നുമില്ല, എനിക്ക് ഒന്ന് കാറ്റിൻ്റെ ഡയറക്ഷൻ അനുസരിച്ചിരിക്കുമെന്ന് തോന്നുന്നു. അങ്ങ് ദൂരെയും കറങ്ങുന്നുണ്ട്. അപ്പം എന്താണേലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പം എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടു പോവുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.